ഹലോ വെൽക്കം ബാക്ക് ടു നിഷ വേൾഡ്. ഇന്ന് ഞാൻ ഒരു അടിപൊളി ചിക്കൻ ഷവർമയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഷവർമ റോളും കാണിക്കുന്നുണ്ട്, അതേപോലെ പ്ലേറ്റ് ഷവർമയും കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതിൻ്റെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഷവർമ ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനായിട്ട് ഞാനിവിടെ ചിക്കൻ്റെ ബ്രസ്റ്റ് പീസസാണ് എടുത്തിട്ടുള്ളത്. അതിന് പകരമായിട്ട് ചിക്കൻ തൈസും യൂസ് ചെയ്യാം. അത് കഴുകി വൃത്തിയാക്കി ഇതുപോലെ ഒന്ന് വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ട മസാല റെഡിയാക്കാം. അതിനായിട്ട് ഒരു ബൗളിലേക്ക് 4 ടീസ്പൂൺ തൈര് ചേർത്ത് കൊടുക്കുക. 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/4 ടീസ്പൂണിനും കുറച്ച് പട്ട, ഗ്രാമ്പ്, ഏലക്ക പൊടിച്ചതിട്ട് കൊടുക്കുക. 1/2 ടീസ്പൂൺ ഗരം മസാല, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, 1 ടീസ്പൂൺ സോയാ സോസ്, 1 ടീസ്പൂൺ നാരങ്ങ നീര്, ആവശ്യത്തിനുള്ള ഉപ്പ്. ഇതെല്ലാതും കൂടി ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. ഇനി ഈ മസാലയുടെ മിക്സിലേക്ക് ഓരോ പീസസും ഇട്ട് നല്ലോണം ഒന്ന് കോട്ട് ചെയ്തെടുക്കുക. ചിക്കൻ്റെ എല്ലാ സൈഡ്സിലും നല്ലോണം മസാല എത്തണ രീതിയിൽ ഒന്ന് കോട്ട് ചെയ്യുക. അങ്ങനെ ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഇനി ഇത് ഫ്രൈ ചെയ്യാനായിട്ട് ഒരു പാൻ വെച്ച് കൊടുത്ത് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ചിക്കൻ പീസസ് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. ഇത് 2 സൈഡും നല്ലോണം ഒന്ന് ഗ്രില്ല് ചെയ്തെടുക്കുക. ഇനി ഇതൊന്ന് അടച്ചു വെച്ച് ലോ ഫ്ലെയിമിൽ 5 മിനിറ്റ് കുക്ക് ചെയ്തെടുക്കുക. അങ്ങനെ ചിക്കൻ നല്ലോണം കുക്കായി വന്നിട്ടുണ്ട്. ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. ഇനി ഫ്രൈ ചെയ്തിട്ടുള്ള ചിക്കന് ചെറിയ ചെറിയ പീസസ് ആക്കി കട്ട് ചെയ്തെടുക്കുക. ഇനി ഷവർമാക്കുള്ള മിക്സ് റെഡിയാക്കാം. അതിനായിട്ട് ഒരു ബൗളിലേക്ക് 1/2 കപ്പ് ക്യാബേജ് ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് 1/4 കപ്പ് ക്യാരറ്റ് ഇട്ട് കൊടുക്കുക. കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് 3 ടേബിൾ സ്പൂൺ മയോനൈസ് ചേർത്ത് കൊടുക്കുക. ഇനി ഇതെല്ലാതും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഹോം മെയ്ഡ് കുബൂസിൻ്റെ വീഡിയോ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയിട്ട് കാണുക. ഇനി ഷവർമ റോള് സെറ്റ് ചെയ്യാം. അതിനായിട്ട് ഒരു കുബൂസ് വെച്ച് അതിലേക്ക് കുറച്ച് മയോനൈസ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ അതിലേക്ക് ദഹീനി പേസ്റ്റ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇത് വെളുത്ത എള്ള് വറുത്ത് കുറച്ച് ഓയിലും ഉപ്പും ഇട്ട് പേസ്റ്റാക്കി എടുത്തതാണ്. ഇത് ഓപ്ഷണലാണ്. പിന്നെ അതിലേക്ക് ചിക്കൻ്റെ മിക്സ് വെച്ച് കൊടുക്കുക. ഇതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് വെച്ച് കൊടുക്കാം. പിന്നെ അതിലേക്ക് കുറച്ചും കൂടി മയോനൈസ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക.
ഇനി അതിലേക്ക് 3-4 ഫ്രഞ്ച് ഫ്രൈസ് വെച്ച് കൊടുക്കുക. പിന്നെ പിക്കിൾഡ് കുക്കുംബർ, അതായത് ഉപ്പിലിട്ട കുക്കുംബർ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് റോൾ ചെയ്തെടുക്കുക. ഇനി ഇതൊരു ബട്ടർ പേപ്പറിൽ വെച്ചിട്ട് ഒന്നുകൂടെ ഒന്ന് റോൾ ചെയ്യുക. അപ്പോൾ ഷവർമ റോള് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഷവർമ റോള് സെറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ റോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി പ്ലേറ്റ് ഷവർമ സെറ്റ് ചെയ്യാം. അതിനായിട്ട് ഒരു കുബൂസ് വെച്ച് അതിലേക്ക് കുറച്ച് മയോനൈസ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ അതിലേക്ക് കുറച്ച് ചിക്കൻ്റെ മിക്സ് വെച്ച് കൊടുക്കുക. കുറച്ചും കൂടി മയോനൈസ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. 3-4 ഫ്രഞ്ച് ഫ്രൈസ് വെച്ച് കൊടുക്കുക. കുറച്ച് ടൊമാറ്റോ കെച്ചപ്പ് വെച്ച് കൊടുക്കുക. അതിൻ്റെ മേലെ ഇനിയൊരു കുബൂസും കൂടി കവർ ചെയ്യുക. പിന്നെ പ്ലേറ്റിലേക്ക് കുറച്ച് ഫ്രഞ്ച് ഫ്രൈസ് വെച്ച് കൊടുക്കുക. പിക്കിൾഡ് കുക്കുംബർ, ക്യാരറ്റ്, പച്ചമുളക് വെച്ച് കൊടുക്കുക. കുറച്ച് മയോനൈസും കൂടി വെച്ച് കൊടുക്കുക. അങ്ങനെയാണ് പ്ലേറ്റ് ഷവർമ സെർവ് ചെയ്യുക. അപ്പോൾ ഷവർമ റോളും അതേപോലെ പ്ലേറ്റ് ഷവർമ ഇവിടെ റെഡി ആയിട്ടുണ്ട്. രണ്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പ്രീവിയസ് വീഡിയോസൊക്കെ കാണാം. താങ്ക് യു.